കുറച്ച് തുണികൾ അലക്കാണ്ട് രാവിലെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിടാൻ പോവാണ് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ അലക്കി ഒലുമ്പി പിഴിഞ്ഞ് ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ഇനിയത് ഞാൻ വെയിലത്തൊന്ന് കൊണ്ടുപോയി ആറിടണം. അപ്പോൾ അതിന് പോവാം കേട്ടോ. ഞങ്ങൾ അലക്കുകല്ല് ഇതാ അവിടെയാണ് അലക്കിയത്. ഞാൻ ഇങ്ങനെ സ്ലാബ് ഇട്ട് അതിൻ്റെ മേലെ കല്ലിട്ട് കൊടുത്തു തൽക്കാലത്തേക്ക്. മറ്റേ സിമെൻറ്റിലൊന്നും കെട്ടിയിട്ടില്ല, തൽക്കാലം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ പൈപ്പ് കണ്ടില്ലേ, ഞങ്ങളിങ്ങനെ ടാങ്കിൽ നിന്ന് ഓസിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അറ്റത്തൊരു ഇതും ഘടിപ്പിച്ചിട്ട് ഇങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്. ഇവിടെയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ല, കാട് മൂടി കിടക്കുന്നുണ്ട്, ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഞാൻ തന്നെ കുറച്ച് ചെയ്യലാണ്, അങ്ങനെ ചെയ്യണം. ഇത് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് ഈ പന്നി ശല്യം ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ ചേന പിന്നെ കാച്ചിൽ അങ്ങനെ എന്തൊക്കെയോ കുഴിച്ചിട്ടുണ്ട്, മഞ്ഞളതൊക്കെ. അപ്പോൾ പന്നി വന്നതൊക്കെ മാന്തി പുറത്തേക്ക് ഇടും. അപ്പോൾ അതോട് അതിനിങ്ങനെ സാരി കൊണ്ട് ഇങ്ങനെ വേലി പോലെ കെട്ടി കൊടുത്തിരിക്കുക കേട്ടോ. അപ്പുറത്തെ പറമ്പിൽ അതും അങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പന്നിശല്യം ആയതുകൊണ്ടേ പന്നിയൊന്നും വെച്ചേക്കൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കെട്ടി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ ഇങ്ങനെയാണ് ഞങ്ങളെ വീട് കാണുന്നത്. കണ്ട ഒന്നായിട്ട് ചെരിഞ്ഞിട്ടതേ, അതെന്തായാലും പൊളിച്ച് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് ഹസ്ബൻഡ് വന്നിട്ട് പൊളിച്ച് മാറ്റി പിന്നെ ഒരു ഷീറ്റ് കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടാൻ പറ്റൂലല്ലോ, ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ചളിവിളി നടക്കാനും പറ്റുന്നില്ല. പിന്നെ എനിക്ക് ശ്വാസം മുട്ടലും തുടങ്ങി, തണുപ്പടിച്ച് എനിക്ക് ശ്വാസം മുട്ടൽ വരും. ഇപ്പോൾ ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇട്ടാൽ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റണം വന്നിട്ട്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ വിശേഷങ്ങൾ കാണിക്കാന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല. ഈ വീടെന്ന് പറയുക ഷെഡ്യൂൾ. അപ്പോൾ അതിന് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളോ ഉള്ളൂ നിങ്ങളോട് എനിക്ക് കാണിക്കാനുള്ളത്. പ്രത്യേകിച്ച് എവിടെയും അധികം പോവാനോ അല്ലെങ്കിൽ വേറെ വലിയ വിശേഷങ്ങൾ കാണിക്കാനോ ഒന്നുമില്ല കേട്ടോ. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഞാൻ കാണിക്കുക. പിന്നെ വല്ലപ്പോഴും പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടുത്തതും കൂടി കാണിക്കുക, അത്രയ്ക്കേ പറ്റുള്ളൂ എനിക്ക്. അതൊക്കെ ഒന്ന് ആറിയിട്ടോ കൊണ്ടുവന്നിട്ട്. ഇവിടെ പിന്നെ അഴ കെട്ടാനൊന്നും സ്ഥലമില്ല. പിന്നെ ഞങ്ങളത് കാലി സ്ഥലമാണ്, ഞങ്ങൾ എടുക്കുമ്പോൾ തന്നെ കാലി സ്ഥലമാണ്. ഇത് വില കുറഞ്ഞ് കിട്ടിയതല്ലേ, പിന്നെ ഇതിൽ മരങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഷെഡിൻ്റെ ഇങ്ങനെ അമ്മ എന്നൊരു കയറത് ബാത്റൂമിൻ്റെ അതിലേക്ക് കമ്പിയിലേക്ക് വലിച്ചു കെട്ടിയതാണ് കേട്ടോ. ബാത്റൂമിന് അന്ന് എടുക്കും, ഞങ്ങൾ അടച്ചുറപ്പ് തന്നെ എടുത്തു, അത് പിന്നെ അത്യാവശ്യമുള്ള കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ആദ്യം നന്നായി തന്നെ എടുത്തു. പിന്നെ രാവിലെ എനിക്കിതാ ഇവിടെ ഇന്ന് കുറച്ച് പുല്ല് ചെത്താണ്ടായിരുന്നു. രാവിലെ കുറച്ച് ഇതായിരുന്നു പണി. മൊത്തം കാട് മൂടി, ഞാൻ അല്ലേ പാമ്പും തവളയൊക്കെയാണ് വഴി വന്ന് നിൽക്കുന്നത്. എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പുറത്തൊക്കെ കാട് മൂടി കിടക്കല്ലേ, റബ്ബർ തോട്ടമാണ് അപ്പുറത്ത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് രാവിലെ ഇങ്ങനെ ചെത്തി ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി. നടക്കണ വഴിയല്ലേ. പിന്നെ എനിക്കിപ്പോഴും ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ശ്വാസം മുട്ടി കൂടെ സംസാരിക്കാം, എനിക്ക് നന്നായി ഇങ്ങനെ സംസാരിക്കാമെന്ന് അറിയില്ല. പിന്നെ കുറച്ചൊക്കെ തുണികളതാ അവിടെ ഈ സൈഡിലിട്ടിട്ടുണ്ട്, വീടിൻ്റെ സൈഡിലിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ചെത്തിയിട്ടൊന്നുമില്ല, കുറച്ച് ചെത്തിയിട്ട്. അപ്പോഴത്തേക്ക് മഴ പെയ്തു. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുല്ല് ചെത്താൻ അങ്ങനെ കഴിയില്ല, ഇങ്ങനെ ചതങ്ങി പോകും നമ്മൾ കൈക്കോട്ടുകൊണ്ട് ചെത്തുമ്പോൾ. ഇങ്ങനെ വെള്ളം നിൽക്കല്ലേ ആ പുല്ലിലൊക്കെ, മണ്ണിലൊക്കെ വെള്ളം നിൽക്കുമ്പോൾ ചതങ്ങി പോകും, കിട്ടില്ല. ഒന്ന് വെള്ളം വലിയണം, അപ്പോൾ പിന്നെ കുറച്ച് ചെത്തുമ്പോൾ കിട്ടും നല്ലോണം. ഇതൊക്കെ തന്നെ ഉള്ളൂ രാവിലത്തെ ചെറിയ കാര്യം. എനിക്കിപ്പോൾ ഡേ ലൈഫ് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ചെയ്യണ പോലെ ഒന്നും അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് എൻ്റെ വീട് ഈ ഷെഡാണ്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുത്തിടാനൊക്കെ പറ്റുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പ്രാരാബ്ദം പറയുകയാണെന്ന്. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. കാരണം ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ ഇടാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതൊക്കെ കാണിക്കുന്നതും പറയുന്നതൊക്കെ കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. 1 മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഞങ്ങളുടെ ബാക്കിലുള്ള റബ്ബർ തോട്ടത്തിൽ കൂടി തൊഴിലുറപ്പ് പണിക്കാരുണ്ട് ഞങ്ങളിവിടുത്തെ, അവർ പണിയെടുക്കുന്നുണ്ട് ഒരു അപ്പുറത്തെ തെങ്ങും തോപ്പിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ച് ഞാൻ ഈ റബ്ബർ തോട്ടത്തിൽ കൂടി നടന്ന് പോവാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൽ നിറയെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ റബ്ബറാണ് കേട്ടോ. പക്ഷേ തണുപ്പ് നന്നായിട്ടുണ്ടാവും. റബ്ബറാന്ന് പറഞ്ഞിട്ട് കാര്യം, തണുപ്പ് കാലമായാലും തണുപ്പുണ്ട്. ഇപ്പോൾ മഴ പെയ്താലും നല്ല തണുപ്പായിരിക്കും. എല്ലാവരും പറയുന്നത് റബ്ബറാകുമ്പോൾ ചൂടാന്നൊക്കെ. പക്ഷെ അവിടെ ചൂടൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ അകത്താണ് വന്നിരിക്കും. പിന്നെ ഞാൻ നടന്നതാ ഇവിടെ എത്തിയിട്ടോ. ഉണ്ടോ അവർ വർക്ക് കണ്ടോ, എത്ര നീറ്റായിട്ട് അവർ ചെയ്തിരിക്കുകയെന്ന് അറിയോ. നല്ല ഹാർഡ് വർക്കാണ്. ആദ്യമൊക്കെ പറയാം എല്ലാവരും തൊഴിലുറപ്പുകാർക്ക് പണിയില്ല, വെറുതെ ചൊറിയും കുത്തിരിക്കുക, അങ്ങനെയൊന്നും കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ട് കണ്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അളന്ന് കൊടുക്കലാന്നാണ് പറഞ്ഞിട്ടാ ചേച്ചി. ഇങ്ങനെ അളന്ന് കൊടുത്തിട്ട് ഇത്ര മീറ്റർ ഒരാളെടുക്കണം, അങ്ങനെയാണ് അളവാന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയും നീറ്റായിട്ട് നല്ല ഹൈറ്റിലെടുക്കണം എന്നൊക്കെയാണ് പറയണത് വർക്ക്. അവിടെ നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനും കുറച്ച് ദിവസം തൊഴിലുറപ്പിനൊക്കെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൻ്റെ അടുത്ത് അവിടെ പണി ഉണ്ടായിരുന്നപ്പോൾ എന്നോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങി. പിന്നെ ഞാൻ നിർത്തിയതാണ് കേട്ടോ. ശ്വാസം മുട്ടൽ ഒരു കാരണം. പിന്നെ ഞാൻ കുട്ടികളില്ല, ഒരു കുട്ടി ആദ്യം ഉണ്ടായപ്പോൾ പോയത്. പിന്നെ ഇപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ എന്താ പറയുക, ഈ വർക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, ശരീരം ഇളകാനൊന്നും പറ്റില്ല. അങ്ങനെ ഞാനത് നിർത്തിയതായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ പോകാറൊന്നുമില്ല. അവരിടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ മാറ്റിൻ്റെ ഇതിനൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ. പിന്നെ വയ്യായ്കയും എല്ലാം കൊണ്ട് കണ്ട അവർ ചെയ്ത വർക്ക് നോക്കി, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരു തെങ്ങും തടമൊക്കെ എടുത്തിരിക്കുന്നത് എത്ര ഹൈറ്റിലാണ് എടുത്തിരിക്കുന്നത് അറിയാം. നല്ല വൃത്തിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലുണ്ടാവും ഇങ്ങനത്തെ തൊഴിലുറപ്പുകാരെന്ന് എനിക്കറിയാം. അവരിങ്ങനത്തെ വർക്ക് തന്നെയാണോ ചെയ്യുന്നത്? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കണ്ടില്ലേ ഈ തോടൊക്കെ കണ്ട് നല്ല ക്ലിയറായി വെട്ടിത്തെളിച്ചിട്ടുണ്ട്. എനിക്ക് ഈ നാട്ടിൻപുറത്ത് താമസിക്കാനായിട്ട് ഇഷ്ടം. ഈ എന്താ പറയുക, ടൗൺ ഏരിയ ഒന്നും താമസിക്കാൻ എനിക്കിഷ്ടമല്ല. അവിടെ ആളും ബഹളവും വണ്ടികളെ തിരക്കും എനിക്കങ്ങനെ പണ്ടേ എനിക്ക് നാട്ടിൻപുറം ഇഷ്ടം. വെക്കേഷനൊക്കെ ആയാലും എന്നും ഞാൻ അമ്മയുടെ നാട്ടിലേക്ക് ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുക കേട്ടോ. എൻ്റെ വീട് കോഴിക്കോടാണെങ്കിലും ഉള്ളേരിയ ആണ് കേട്ടോ, ടൗൺ ഏരിയ ഒന്നല്ല. എന്നാൽ ഇത്ര നാട്ടിൻപുറം ഒന്നല്ല കേട്ടോ അവിടെ. പക്ഷേ ഇത് നല്ല നാട്ടിൻപുറം. എനിക്ക് അങ്ങനെ ഇഷ്ടമായിട്ടാണ് ഞങ്ങൾ പിന്നെ ഇവിടെ സ്ഥലം എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് അത്രേ ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ സ്ഥലം എടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്ന് സ്ഥലം എടുത്തത്. പിന്നെ ഷെഡ് വെച്ച് താമസിച്ചതൊക്കെ കേട്ടോ. പിന്നെ വാടകയ്ക്ക് പോകാനിപ്പം പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഷെഡ് വെച്ച് അങ്ങനെയൊക്കെ താമസമാക്കിയത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ നാട്ടിൻപുറമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളത് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെ നാട്ടിലുണ്ടാവും ഇതേപോലെ നാട്ടിൻപുറമൊക്കെ. എനിക്ക് പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടം. നാട്ടിൻപുറത്തൂടെ നടക്കുക, പാടത്തോടി പോവുക, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ പോലെയാണ് എനിക്ക്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അച്ഛമ്മ ചിലപ്പോൾ എന്നെ തിരയുന്നുണ്ടാവും അവിടെ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതാ അച്ഛമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, എന്നെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടെ പോയതെന്നറിയില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവിടെ ഇവിടെ റബ്ബർ തോട്ടം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെ വീട് നന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നാട്ടിൻപുറമാണോ ടൗണാണോ ഇഷ്ടമെന്ന്.